നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്. നമ്മളിന്ന് വന്നിരിക്കുന്നത് നമ്മുടെ വീട്ടിലുള്ള ചെടികൾ, അതായത് അഗ്ലോണിമ, സ്നേക്ക് പ്ലാന്റ് അതുപോലുള്ള ചെടികളിലെ പുതിയ പുതിയ പ്ലാന്റ്സ്, അതായത് ബേബി പ്ലാന്റ്സ് പെട്ടെന്ന് ഉണ്ടാകാനായിട്ടുള്ള ഒരു ഈസി ടിപ്പാണ്. അപ്പം ഞാനത് വീട്ടിൽ ചെയ്ത് നോക്കിയിട്ട് എനിക്ക് വളരെ പെട്ടെന്ന് തന്നെ റിസൾട്ട് കിട്ടിയിട്ടുള്ള ഒരു ടിപ്പാണ് ഞാൻ പറയുന്നത്. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ, നമ്മൾ ചുമ്മാ വേസ്റ്റാക്കി കളയുന്ന സാധനങ്ങൾ വെച്ചിട്ട് നമുക്ക് ഈസി ആയിട്ട് ഇത് റെഡിയാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ നല്ല റിസൾട്ടാണ് നമുക്കിതിൽ നിന്ന് കിട്ടുന്നത്. പുതിയ പുതിയ പ്ലാന്റ്സ് നമുക്ക് പെട്ടെന്ന് തൈകൾ, ചെറിയ ചെറിയ തൈകൾ ഉണ്ടായി കിട്ടും. അപ്പോൾ ഇത് ഞാൻ എൻ്റെ അഗ്ലോണിമ പ്ലാന്റ് ആണ്. ഇതിലിപ്പോൾ ഞാൻ ഉണക്കച്ചണ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അല്ലാതെ ഇതിൽ ചെറിയ ചെറിയ തൈകൾ, ഇപ്പം ഞാൻ പറഞ്ഞ ആ ഒരു മിക്സ് ഞാൻ പ്രയോഗിച്ച് ഇതിൽ ചെയ്ത് തുടങ്ങിയതിൽ പിന്നെ എനിക്കിതിൽ നിന്ന് 2, 3, 4 തൈകൾ വരെ ഇതിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ഇനി വേറെ ചട്ടികളിലോട്ട് നമുക്ക് മാറ്റി, കുറച്ച് ഇലയൊക്കെ വന്നതിന് ശേഷം മാറ്റി വെക്കാൻ വേണ്ടിയിട്ട് വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ ഇതിൽ മുട്ടത്തോട് ഉണക്കച്ചാണകമൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതല്ലാതെ വേറൊരു ലായനിയുടെ ഒരു കൂട്ടാണ് ഞാനിപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ ഇത് തന്നെ നമുക്ക് ഏത് പ്ലാന്റ്സിന് വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ നമുക്കത് എങ്ങനെയാണെന്ന് നോക്കാം. ഞാൻ അതിന് വേണ്ടിയിട്ട് എടുത്ത് വെച്ചിരിക്കുന്നത് നമ്മുടെ ചായയൊക്കെ അരിക്കുമ്പോൾ കിട്ടുന്ന നമ്മുടെ തേയില മട്ട ഉണ്ടല്ലോ, അതാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. അതൊരു മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആണ്. അത് നമ്മൾ സാധാരണ ഡയറക്റ്റ് നേരിട്ട് ഇതുപോലെ തന്നെ ചിലപ്പോൾ ചെടിയുടെ ചോട്ടിക്കൊണ്ടിടും. അപ്പോൾ അങ്ങനെ ഇടാതെ നമുക്ക് എങ്ങനെയാണ് ഇത് ഉപയോഗത്തിലാക്കുക എന്നുള്ളതാണ് നോക്കുന്നത്. അപ്പോൾ ഇതിൽ ഇഞ്ചി കിടപ്പുണ്ട്. ഞാൻ ഇഞ്ചി ഇട്ട് ചായ തിളപ്പിക്കുന്നതുകൊണ്ട് ഇഞ്ചിയുടെ ഒരു ചെറിയ കഷ്ണം അതിൽ കിടപ്പുണ്ട്. പിന്നെ നമ്മൾ ഇതിൽ എടുത്തിരിക്കുന്നത് സവോളയുടെ തൊലിയും പിന്നെ നമ്മുടെ ഉരുളക്കിഴങ്ങിൻ്റെ തൊലിയും എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഉരുളക്കിഴങ്ങിൻ്റെ ചെറിയ കുറച്ച് കഷ്ണങ്ങളും ഞാൻ എടുത്തിട്ടുണ്ട്. ആ പുറമേ നിന്നുള്ള ഒരു ഭാഗം ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ 1-2 ചെറിയ കഷ്ണം എടുത്ത് മാറ്റി വെച്ചാലും മതി. അപ്പോൾ ഇതിന്ന് ഞാൻ ഉപയോഗിച്ചപ്പോൾ ഞാനപ്പോൾ നിങ്ങൾക്ക് വേണ്ടി ടിപ്സ് പരിചയപ്പെടുത്താൻ ഓർത്തിട്ടാണ് ഈ വീഡിയോ ഞാനിവിടെ റെഡിയാക്കിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ തേയിലയുടെയൊക്കെ ആ ഒരു മട്ടെന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ ചുമ്മാ കൊണ്ടിടുക ചെയ്യുന്നത്. അപ്പോൾ ചുമ്മാ കൊണ്ടിടാതെ അതൊരു ലായനിയായിട്ട് നമ്മൾ റെഡിയാക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ റിസൾട്ട് കിട്ടും, പെട്ടെന്ന് തന്നെ തൈകളുണ്ടാകും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു ചെറിയൊരു മിക്സിയുടെ നമ്മുടെ ജാർ എടുത്തിട്ട് നമ്മുടെ ഈ തേയിലമട്ട് ഇതിലോട്ട് ഇട്ട് കൊടുക്കുവാണ്. ഇതിപ്പോൾ നമ്മുടെ ചായ നൂറ്റി അതുപോലെ തന്നെ എടുത്ത് വെച്ചിരിക്കുന്നതാണ്. വേറെ വെള്ളം ഒഴിച്ചിട്ട് അതിൽ ഇതൊക്കെ സത്ത് കളഞ്ഞിട്ട് എടുത്തിട്ടുള്ളതല്ല. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ സവോളയുടെ തൊലിയും നമ്മുടെ ഉരുളക്കിഴങ്ങിൻ്റെ ആ ഒരു കഷ്ണങ്ങളും കൂടി, ചെറിയ കഷ്ണങ്ങൾ മതി കേട്ടോ, വലിയ കഷ്ണമൊന്നും നമ്മൾ വേണ്ട. അതും കൂടി ഇട്ടിട്ട് അതിലോട്ട് 1 ഗ്ലാസ് വെള്ളം, കറക്റ്റ് 1 ഗ്ലാസ് വെള്ളം നമ്മൾ അതിലോട്ട് ഒഴിക്കുകയാണ്. ആ 1 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് വേണം നമ്മളിത് നന്നായിട്ട് ഒന്ന് അരച്ചെടുക്കണം. നല്ല രീതിയിൽ, അതിലധികം തരിയൊന്നും ഇല്ലാതെ ആ ഉരുളക്കിഴങ്ങിൻ്റെ പീസൊക്കെ ആണെങ്കിൽ ഒന്ന് അരഞ്ഞ് കിട്ടുന്ന രീതിയിൽ നല്ലവണ്ണം ഒന്ന് അരച്ചെടുക്കണം. അപ്പോൾ ആ കഷ്ണങ്ങൾ വേണമെങ്കിൽ ഒന്ന് മുറിച്ചിട്ടൊക്കെ ഇടാം, അപ്പോൾ പെട്ടെന്ന് അരഞ്ഞ് കിട്ടും. അപ്പോൾ നമ്മൾ ഒന്ന് അരച്ചെടുത്തപ്പോൾ ഇതുപോലെയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. 1 ഗ്ലാസ് വെള്ളത്തിൽ വേണം കേട്ടോ അരയ്ക്കാനായിട്ട്. നമ്മൾ ഒത്തിരി വെള്ളം ഇതിൽ ചേർക്കരുത്. അപ്പോൾ നമ്മൾ ഇതിലോട്ട് ഇനി ഞാൻ 1 ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചു. അപ്പോൾ നമ്മൾ അരയ്ക്കാൻ നേരത്ത് 1 ഗ്ലാസ് വെള്ളം ഒഴിച്ചു. അതല്ലാതെ നമ്മളിതിനെ ഉപയോഗിക്കാൻ നേരത്ത് 1 ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചിട്ട് നേർപ്പിച്ചെടുത്തിട്ട് വേണം നമ്മളിത് എടുക്കാനായിട്ട്. ഇപ്പോൾ ചെറിയ കഷ്ണങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതവിടെ കിടന്നോട്ടെ, കുഴപ്പമില്ല. അതിന് ശേഷം നമുക്കിതൊന്ന് ഒരു അരിപ്പ വെച്ചിട്ട് അരിച്ചെടുക്കണം. അപ്പോൾ നമുക്കൊന്ന് ഇത് അരിച്ചെടുക്കാം നന്നായിട്ട്. അപ്പോൾ അതിൽ ആ ഒരു തരിയോ വേസ്റ്റോ ഒന്നും ഇല്ലാതെ നന്നായിട്ട് വേണം അരിച്ചെടുക്കാനായിട്ട്. തരിയൊന്നും അധികം ഇല്ലാത്ത രീതിയിൽ ലായനിയാക്കിയിട്ട് എടുക്കാം. അപ്പോൾ ഞാൻ ഇതുപോലെ നന്നായിട്ട് അരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നമ്മൾ വേസ്റ്റൊന്നും അധികം വന്നിട്ടില്ല. ജാറിലാണെങ്കിലും അധികം വേസ്റ്റ്, അടിയിൽ കുറച്ച് വേസ്റ്റ് കിടക്കുന്നതേ ഉള്ളൂ. അത് നമുക്ക് വീണ്ടും വേണമെങ്കിൽ നമുക്ക് അരച്ചെടുത്തിട്ട് ഇതുപോലെ ഉപയോഗിക്കാവുന്നതേ ഉള്ളൂ. അപ്പം ഞാൻ ഇത് നന്നായിട്ട് ഇപ്പം അരിച്ച് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിപ്പോൾ എങ്ങനെയാണ് ചെടിയിലോട്ട് ഒഴിക്കുന്നതെന്ന് നോക്കാം. ഇതിപ്പോൾ ഓരോ ഗ്ലാസ് വെള്ളമായിട്ട് നമുക്ക് ഊറ്റി വേണം എടുത്ത്, ഡയറക്റ്റ് നമ്മൾ ഒഴിക്കരുത്, കുറേശ്ശെ. നമുക്കിതിപ്പോൾ ഈ ഒരു മിക്സ് നമുക്ക് എത്ര ചെടിക്ക്, 3-4-5 ചെടിക്ക് എടുക്കാനുള്ള അത്ര അളവിലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇപ്പോൾ ഇത് നമ്മുടെ അഗ്ലോണിമ പ്ലാന്റ് ആണ്. അപ്പോൾ അഗ്ലോണിമ പ്ലാന്റിൻ്റെ ചുറ്റതാ നമ്മൾ ആ വേരോട്ടമുള്ള ഭാഗത്തേക്കൊക്കെ വേണം നമ്മൾ ഒഴിച്ച് കൊടുക്കാനായിട്ട്. കാരണം ഇത് വേരിൽ നിന്നാണ് പുതിയ തൈകൾ വരുന്നത്. അപ്പോൾ ആ വേരോടുന്ന സ്ഥലത്തോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ലതായിരിക്കും. അധികം ആ കൂമ്പിലോട്ടൊന്നും ഒഴിക്കാതെ ചോട്ടിൽ തന്നെ ഒഴിച്ചു കൊടുക്കാനായിട്ട് നോക്കുക. അപ്പോൾ ഈ ഒരു മിക്സ് തന്നെ ഞാനിപ്പോൾ നമ്മുടെ സ്നേക്ക് പ്ലാന്റിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. സ്നേക്ക് പ്ലാന്റിനൊക്കെ ഇതുപോലെ പുതിയ ബേബി പ്ലാന്റ്സ് ഒക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ നിയോൺ പോത്തോസിനും ഇതുപോലെ നമുക്ക് ഈ ഒരു ലിക്വിഡ് തന്നെ, ലൈനി തന്നെ നമുക്കിതിൽ ഒഴിച്ചു കൊടുക്കാവുന്നതേ ഉള്ളൂ. എല്ലാം ഒഴിക്കുമ്പോൾ ഡയറക്റ്റ് ആ കൂമ്പ് വന്ന ഭാഗത്തോട്ട്, മുള വന്ന ഭാഗത്തോട്ട് ഒഴിക്കാതെ ആ മണ്ണിലോട്ട് മാത്രം വേരോട്ടമുള്ള ഭാഗത്തേക്കൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ റിസൾട്ട് കിട്ടും. ഇപ്പോൾ നമുക്ക് സ്നേക്ക് പ്ലാന്റിനും ഒക്കെ ആണെങ്കിലും ഏത് പ്ലാന്റ്സിന് വേണമെങ്കിലും, ഇപ്പോൾ അഗ്ലോണിമയോ സ്നേക്ക് പ്ലാന്റ് തന്നെ വേണമെന്നില്ല, നമ്മുടെ വീട്ടിലുള്ള ഏത് ചെടിക്കും നമുക്കിത് പ്രയോഗിക്കാവുന്നതേ ഉള്ളൂ. വെജിറ്റബിൾസിൻ്റെ കാര്യം എനിക്കറിയില്ല, ഞാൻ ചെയ്ത് നോക്കിയിട്ടില്ല. അപ്പോൾ അത് കാരണം നമുക്കറിയത്തില്ല. ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് ഉണ്ടെങ്കിൽ അതും വീഡിയോ ആക്കിയിട്ട് ഇടുന്നതായിരിക്കും.
അപ്പോൾ ഇതൊക്കെയാണ് എല്ലാ പ്ലാന്റ്സിനും നമ്മൾ റെഡിയാക്കി കൊടുക്കുന്ന സാധാരണ ഉപയോഗിക്കാറുള്ളത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക.